യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ വളരെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് സെപ്റ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സെപ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് ബി വി ദോഷിയാണ്. ആർക്കിടെക്ചറുമായി റിലേറ്റഡ് നിൽക്കുന്ന എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം. സെപ്റ്റിനെ പറ്റിയിട്ട് ഇന്ത്യയിലെ വളരെ ലീഡിങ് SPA ഡൽഹിയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു കോളേജാണ് സെപ്റ്റ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ചെയ്ഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് അപ്ലിക്കേഷൻ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പെർ കോഴ്സിന് 1500 വെച്ചിട്ടാണ് അപ്ലിക്കേഷൻ ഫീസ്. ബേസിക്കലി യു ജിക്കോടെ ബാച്ചലർ ഇൻ ആർക്കിടെക്ചർ, ബാച്ചലർ ഇൻ കൺസ്ട്രക്ഷൻ ടെക്നോളജി, ബാച്ചലർ ഇൻ ഇൻറ്റീരിയർ ഡിസൈൻ, ബാച്ചലർ ഇൻ അർബൻ ഡിസൈൻ, ബാച്ചലർ ഇൻ ഡിസൈൻ, ഇത്രയും കോഴ്സുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തവണ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് അവർ. പിന്നെ നമുക്കറിയാം ഗുജറാത്തിലുള്ളതാണ് സെപ്റ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പല കോഴ്സുകളുടെയും 50% സീറ്റ് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി 50% സീറ്റ് നമുക്കിവിടെ കീം എന്നുള്ള പോലെ തന്നെ അവരുടെ ഉള്ള ബോർഡ് നടത്തുന്ന എക്സാമിനറിൻ്റെ ബേസിസിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ബേസിസിൽ ഗുജറാത്ത് ഗവൺമെൻറ്റാണ് അലോട്ട് ചെയ്യുന്നത് ബാക്കി 50% സീറ്റിൻ്റെ. ബാക്കിയുള്ള വരുന്ന അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന 50% സീറ്റുകളാണ് ഓപ്പൺ ആയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ നമുക്ക് അതിൽ ബാച്ചലർ ഇൻ ആർക്കിടെക്ചർ 50% APC ബാക്കി റിമൈനിങ് ആണ് സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ബേസിക്കലി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന കോഴ്സ്. ബാക്കിയുള്ള കോഴ്സുകൾ ലൈക്ക് ബാച്ചലർ ഇൻ ഡിസൈനിൻ ആറ്റ് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ബാച്ചലർ ഇൻ കൺസ്ട്രക്ഷൻ ടെക്നോളജി JEE മെയിൻ ആണ് കൺസിഡർ ചെയ്യുന്നത്. ബാച്ചലർ ഇൻ ഡിസൈനിൽ സീഡിൻ്റെ റിസൾട്ട് ആണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാച്ചലർ ഇൻ അർബൻ ഡിസൈനിൽ സെപ്റ്റാണ് സ്വന്തമായിട്ടാണ് അതിന് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് മറ്റേതൊരു കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അവരുടെ പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും മെയിൽ ഐ ഡി ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം ചെയ്യാനായിട്ടും. പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കിവിടെ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മെയിലിലേക്കാണ് മെയിൽ വരിക. അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫീസ് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഫ്രീക്വൻ്റ് ആയിട്ട് നോക്കുന്ന മെയിൽ ഐ ഡി വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ത്യയിലെ വളരെ ലീഡിംഗ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സീറ്റ്സ് വളരെ കുറവാണ്, വളരെ കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും അത്യാവശ്യം ഒരു 90% പ്ലസ് ടു മാർക്കും ഒരു 140 അബോവ് നാറ്റ സ്കോർ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ കുറച്ച് കുറവ് 85% ആവുകയാണെങ്കിൽ 150 അബോവ് നാറ്റ സ്കോർ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു.